അസ്സലാമു അലൈക്കും. ലവ് വിത്ത് കെയറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ റെസിപ്പിയുമായിട്ടാണ്. ചിക്കൻ വെന്താലോ ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്പൈസി ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ വെന്താലോ ആണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ പച്ചമല്ലിയും നല്ല ജീരകവും കുരുമുളകും പിന്നെ ഉണക്കമുളക് ക്രഷ് ചെയ്തതാണ്. എൻ്റെ കയ്യിൽ ഉണക്കമുളകില്ല, ഇത് ക്രഷ് ചെയ്തതിനുണ്ടായിരുന്നത്. അപ്പോൾ അത് 15 മിനിറ്റ് ചുടുവെള്ളത്തിൽ ഇട്ട് വെച്ച 15 മിനിറ്റ് ഇട്ട് വെച്ച 4 വിധ സാധനങ്ങളാണ്. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കറുകപ്പട്ട പൊടി ഇല്ലെങ്കിൽ 2 കറുകപ്പട്ടൻ്റെ പീസ് ഇട്ടാൽ മതി. അതിലേക്ക് വേണ്ട മസാലകൾ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണ് മുളകും പൊടി, നല്ല എരിവുള്ളത് വേണം. പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് സുർക്ക നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ വിന്താലി ചിക്കന് വേണ്ടിയുള്ളതാണ്. ഇതിലേക്കുള്ള മസാല നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. നന്നായിട്ട് ചൂടായി വന്നിട്ട് ഇപ്പം നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഓണിയൻ സോസാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഞാൻ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. നൈസാക്കി അരിഞ്ഞ് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. സോസിനുള്ള ഉള്ളി നല്ല സോഫ്റ്റായിരിക്കണം. അതുപോലെ തന്നെ നല്ല ഗോൾഡൻ കളറായിട്ട് വരണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് കളറ് ഗോൾഡൻ കളറാക്കി വന്നാൽ മതി. നല്ല ഹൈ ഫ്ലെയിമിൽ കൊടുക്കണ്ട. സോഫ്റ്റായിട്ട് കുറച്ച് 2 ടീസ്പൂണ് സുർക്ക ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ലോണം ഇളക്കി കൊടുത്ത് നല്ല ഗോൾഡൻ കളറായി വരുന്നവരെ നല്ലോണം ഇളക്കണം. നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കണം. എണ്ണ ഇല്ലാതെ മാറ്റിയെടുക്കണേ. എന്നിട്ട് ചൂടാറിയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ബൗളിലേക്ക് മാറ്റുകയാണ് എണ്ണ ഇല്ലാതെ. ഓണിയൻ സോസിലേക്കുള്ള മസാല ഇത് ചൂടാറാൻ വേണ്ടി വെച്ചേക്കാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ അത് ഉള്ളി വാട്ടിയ ഓയിൽ തന്നെ നമ്മൾ വിന്തൽ മസാല നമ്മളൊന്ന് ചൂടാക്കി എടുക്കുകയാണ് പാനിൽ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളൊന്നത് വഴറ്റിയെടുക്കാൻ. വിന്തൽ മസാലയാണ്, നല്ലോണം വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരുന്നവരെ നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം. നല്ലോണം തെളിഞ്ഞ് വരുന്ന വരെ ഇളക്കി കൊടുക്കണം. എന്നാലേ നമുക്ക് ആ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാവണ വരെ നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ഈ ഓണിയൻ സോസിന് വേണ്ടി നമ്മൾ അരക്കാൻ വേണ്ടി ജാറിലേക്ക് സോസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇത് അരച്ചെടുക്കുകയാണ്. നല്ല ചൂടാറിൻ്റെ ശേഷം വേണം നമ്മളിതൊന്ന് പേസ്റ്റ് ആക്കി എടുക്കാൻ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 1 ടീസ്പൂൺ ഓയിലാണ്. നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. നമ്മൾ പേസ്റ്റാക്കി നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ചേർത്തെടുക്കാം. അതിലേക്കുള്ള ഈ മസാല നല്ല പച്ചമണം മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പ് ചേർത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് പഞ്ചസാര ചേർക്കാം. കുറച്ച് പഞ്ചസാര ഇല്ലെങ്കിൽ ശർക്കര ചേർക്കാം. അത് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിക്ക് എന്താ പറയുക ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി കഴുകി വെച്ച നല്ല വൃത്തിയായിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എല്ലാ ഇതിനൊപ്പം തേച്ച് പിടിപ്പിക്കാം നമുക്കത്. നമ്മൾ ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നേരത്തെ നമ്മൾ പേസ്റ്റാക്കി വെച്ച അല്ലെങ്കിൽ സോസാക്കി വെച്ചിട്ടുള്ള ഓണിയൻ സോസാണ് നമുക്ക് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ മിക്സിയിൽ തന്നെ ഇതാക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്കിത്. നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. കുറേ വെള്ളം ചേർക്കൊന്നും വേണ്ട, അല്പം വെള്ളം ചേർത്താൽ മതി. ഇത് നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഈ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവൊക്കെ ഇട്ടാൽ മതി. ഇവിടെ എല്ലാവർക്കും നല്ല എരിവ് വേണം. നല്ല സ്പൈസി ആയിട്ടുള്ള കറിയാണിത്. കറി ഒന്ന് നോക്കാം. നല്ലോണം ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും എരിവൊക്കെ നിങ്ങൾ നോക്കുക നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇതിൽ ഉപ്പ് എരിവൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആയി വരുന്നുണ്ട്. നല്ല സ്മെല്ലൊക്കെ അടിക്കണ്ടേ. നല്ല സ്പൈസി ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നല്ല സ്പൈസി ആയിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയത്. ഈ രൂപത്തിൽ വരണം ഉണ്ടാക്കുമ്പോൾ. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല വെന്ത് വന്നിട്ടുണ്ട് നമ്മളെ ചിക്കന്. അപ്പം നമുക്കതൊന്ന് ഓഫ് ചെയ്യാം. നമുക്ക് റെഡി ആയിട്ട് നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്തിരിക്കണേ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആരും കാണാതെ പോയത് എല്ലാവരും കാണണേ. റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.